ഇന്ത്യ ഓസ്ട്രേലിയ രണ്ടാം ടെസ്റ്റ് വലിയ ആവേശത്തിലേക്ക് പോകുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ ഏറ്റവും പുതുതായി പുറത്തു വരുന്നത്. ഇന്ത്യയുടെ രണ്ടാം ഇന്നിങ്സിലെ ബാറ്റിംഗ് തുടങ്ങാൻ ഇനി നിമിഷങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. പക്ഷേ ആ രണ്ടാം ഇന്നിങ്സിൽ ഓസ്ട്രേലിയയുടെ നടുവൊടിക്കുന്ന പ്രകടനമാണ് ഇന്ത്യൻ സ്പിൻ ബോളേഴ്സ് കാഴ്ചവെച്ചിരിക്കുന്നതെന്നാണ് പറയേണ്ടതുള്ളത്. പ്രത്യേകിച്ച് അശ്വിൻ്റെ പ്രകടനവും ജഡേജയുടെ പ്രകടനം രണ്ടുപേരും കൂടിയാണ് ഓസ്ട്രേലിയൻ ബാറ്റർമാരുടെ നടുവൊടിച്ചിരിക്കുന്നത്. ജഡേജ 7 വിക്കറ്റ് വീഴ്ത്തിയപ്പോൾ അശ്വിൻ 3 വിക്കറ്റുകളാണ് വീഴ്ത്തിയിരിക്കുന്നത്. അങ്ങനെ 10 വിക്കറ്റ് ഇവർ തമ്മിൽ പങ്കിട്ടെടുക്കുമ്പോൾ സ്പിന്നിന് അനുകൂലമായ രീതിയിലേക്ക് ഡൽഹിയിലെ ജെയ്റ്റ്ലി സ്റ്റേഡിയം മാറിക്കഴിഞ്ഞിരിക്കുന്നു, പിച്ച് മാറിയിരിക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ രാവിലെ തന്നെ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തതാണ്. ഇന്ന് സ്പിന്നേഴ്സിന് അനുകൂലമായി തന്നെ രീതിയിൽ പിച്ച് മാറാനുള്ള സാധ്യതയുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ നല്ലൊരു പാർട്ണർഷിപ്പിലാണ് ഓസ്ട്രേലിയ രണ്ടാം ദിവസം കളി അവസാനിപ്പിച്ചത്. അപ്പോൾ 3 ദിവസം അവർക്കൊരു 250 മുകളിൽ റൺ സ്കോർ ചെയ്താൽ പോലും ഇന്ത്യയെ മറികടക്കാൻ കഴിയുമെന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് രാവിലെ ബാറ്റ് ചെയ്യാനായി ട്രാവിസ് ഹെഡും മാർണസ് ലെംബുഷേനും ഇറങ്ങിയത്. പക്ഷേ കാര്യങ്ങളെല്ലാം തിരിഞ്ഞു പറയുന്നൊരവസ്ഥയായിരുന്നു. ആദ്യങ്ങളിൽ മികച്ച ഒരു തുടക്കം രണ്ടുപേർക്ക് ലഭിച്ചെങ്കിൽ പോലും അശ്വിൻ കറക്കിയിടാൻ തുടങ്ങിയപ്പോൾ തന്നെ കാര്യങ്ങൾ കയ്യുന്നു പോയി എന്ന് വേണം പറയാം. അശ്വിൻ തുടക്കത്തിലൊരു ബ്രേക്ക് ത്രൂ കിട്ടാൻ വേണ്ടി ഇന്ത്യൻ താരങ്ങളെല്ലാം കിണഞ്ഞ് പരിശ്രമിക്കുന്ന കാണാൻ കഴിയുന്നു. ബോളിംഗ് മാറി മാറി പരിശീലിച്ച് നോക്കി, മറ്റ് മാർഗ്ഗങ്ങൾ തേടി നോക്കിയെങ്കിൽ പോലും അശ്വിൻ കൊണ്ടുവന്ന ബ്രേക്ക് ത്രൂ ആണ് ട്രാവിസ് ഹെഡിൻ്റെ വിക്കറ്റ് എടുക്കുന്നതോടെയാണ് കളി വീണ്ടും മാറുന്നത്. പിന്നീട് വിക്കറ്റുകളുടെ ഒരു മഴയായിരുന്നു വേണമെങ്കിൽ പറയാം. ജഡേജ ഒരു തരത്തിലും ജഡേജയെ കളിക്കാൻ കഴിയാതെ പോകുന്ന ഓസ്ട്രേലിയൻ ബാറ്റർമാരുടെ അവസ്ഥയാണ് പിന്നീട് കാണാൻ കഴിഞ്ഞത്. മിക്ക വിക്കറ്റുകളെല്ലാം പോയിരിക്കുന്നത് സ്വീപ്പ് ഷോട്ട് കളിക്കുമ്പോഴാണ് എന്നുകൂടിയാണ്. സ്വീപ്പ് ഷോട്ട് കളിക്കുന്നതിനിടെ ബൗൾഡ് ആകുക, LBW ആകുക, ക്യാച്ച് ആകുക, അങ്ങനെ ഒരു രീതിയിലേക്കാണ് പോകുന്നത്. ഇന്ത്യൻ ബോളർമാരെ കളിക്കാൻ സ്വീപ്പ് ഷോട്ടുകൾ കളിക്കുക എന്നൊരു തന്ത്രമായിരിക്കും ഒരു പക്ഷേ ഓസ്ട്രേലിയ ആവിഷ്കരിച്ചത്. പക്ഷേ അതിൽ അവർ പൂർണ്ണമായും പരാജയപ്പെട്ടു എന്ന് വേണം പറയാനായിട്ട്. ഇന്ന് പ്രമുഖ താരങ്ങൾക്കൊന്നും ഒരു തരത്തിൽ പോലും ഓസ്ട്രേലിയന് വേണ്ടി ഒരു മേൽക്കൈ ഉണ്ടാക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്ന് വേണം പറയാനായിട്ട്. പ്രത്യേകിച്ച് സ്റ്റീവ് സ്മിത്ത് ഈ മത്സരത്തിൽ പരാജയപ്പെടുത്തി 9 റൺസ് മാത്രമാണ് എടുത്തിരുന്നത്. പിന്നീട് എടുത്ത് 10 കടന്ന ആരും ഇന്നത്തെ മത്സരത്തിലില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. എല്ലാ താരങ്ങളും 7 റൺസും 8 റൺസും മാത്രമാണ് എടുക്കാനിരിക്കുന്നത്. അശ്വിൻ്റെ പ്രകടനം കൂടി ഒന്ന് എടുത്തു പറയേണ്ടതാണ്. കാരണം ഒരു ബ്രേക്ക് ത്രൂ കിട്ടാൻ വേണ്ടി ഇന്ത്യൻ താരങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്താണ് അശ്വിൻ വിക്കറ്റ് എടുത്തത്. അതിനുശേഷം ജഡേജയ്ക്ക് പന്ത് കൊടുക്കുന്ന ഒരവസ്ഥയാണ്. ജഡേജ എറിയുന്ന എല്ലാ ബോളിലും അത് ഒരു ഹാട്രിക്ക് തൊട്ടടുത്തെത്തിയെങ്കിൽ പോലും ആ വിക്കറ്റ് ജഡേജയ്ക്ക് ലഭിച്ചില്ല. പക്ഷേ ഒരു 7 വിക്കറ്റ് പ്രകടനം ജഡേജയെ സംബന്ധിച്ചുള്ള അദ്ദേഹത്തിൻ്റെ കരിയറിൽ തന്നെ ഒരു വലിയ മാർക്ക് തന്നെയാകുമെന്ന് മനസ്സിലാകും. പക്ഷേ അതേസമയം അക്സർ പട്ടേലിന് ബോളിംഗ് ലഭിച്ചില്ല എന്നൊരു പരാതി കൂടി ഉണ്ട്. കാരണം രണ്ട് സ്പിന്നേഴ്സ് നന്നായി ബോളറിഞ്ഞപ്പോൾ അശ്വിൻ അക്സർ പട്ടേലിനെ പരിഗണിക്കേണ്ടി വന്നില്ല രോഹിത് ശർമ്മയ്ക്ക് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ടീം ഇന്ന് മത്സരം തുടങ്ങുന്നതിന് സമയം അശ്വിനും സ്പിൻ ഡിപ്പാർട്ട്മെൻറ്റും തമ്മിലൊരു ചർച്ച തന്നെ നടന്നിരുന്നു. എത്തരത്തിൽ ബോൾ ചെയ്യാമെന്നൊരു ചർച്ച തന്നെ നടന്നിരുന്നു. പക്ഷേ ആദ്യത്തെ ഒരു 20 ഓവറോളം ബ്രേക്ക് ത്രൂ കിട്ടാതെ വന്നപ്പോൾ ഒന്ന് പേടിച്ചിരുന്നു. കാരണം ഇന്ന് ഓസ്ട്രേലിയ ഒരു 250 മുകളിലേക്ക് സ്കോർ ചെയ്താൽ അത് ഇന്ത്യയെ കൊണ്ട് താങ്ങാൻ കഴിയാത്തൊരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. പ്രത്യേകിച്ച് ഓസ്ട്രേലിയൻ ബോളേഴ്സിൻ്റെ സ്പിന്നേഴ്സും നഥാൻ ലിയോൺ അടക്കമുള്ള പ്ലെയേഴ്സ് നന്നായി തന്നെ ബോൾ എറിയുന്ന ഒരവസ്ഥ കൂടിയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യൻ ബാറ്റർമാർക്ക് അവരെ അതിജീവിക്കാൻ കഴിയുമോ എന്നുള്ളത് വീണ്ടും ഒരു ചോദ്യമാണ്. നമുക്കത് ഇന്നത്തോടു തന്നെ മത്സരം അവസാനിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഏതായാലും അശ്വിനും ജഡേജയും നന്നായി തന്നെ ബോൾ എറിഞ്ഞതുകൊണ്ട് ഇന്ത്യക്ക് നല്ലൊരു അധികം സ്കോറിലേക്ക് ഓസ്ട്രേലിയ പോകാൻ കഴിഞ്ഞില്ല. 114 റൺസ് മാത്രമാണ് ഇന്ത്യക്ക് ഇനി വേണ്ടത്. ഇപ്പോൾ ബാറ്റിംഗ് ആരംഭിച്ചിട്ടുണ്ട്. കെ എൽ രാഹുലിൻ്റെ പ്രകടനത്തെ പറ്റി വലിയ വിമർശനങ്ങൾ ഉണ്ടായ സാഹചര്യത്തിൽ ഇന്നത്തെ ഒരു ഇന്നിങ്സിൽ അദ്ദേഹത്തിന് എന്താണ് അദ്ദേഹത്തിൻ്റെ കഴിവ് എന്ന് കാണിക്കേണ്ടി വരും. സ്പിൻ വിക്കറ്റിന് അനുകൂലമായ രീതിയിലേക്ക് ഡൽഹിയിലെ പിച്ച് മാറിയ സാഹചര്യത്തിൽ ഇനി ഓസ്ട്രേലിയൻ ബോളേഴ്സ് എങ്ങനെയാണ്, സ്പിൻ ബോളേഴ്സ് എങ്ങനെയാണ് ഇതിൽ ബോൾ ചെയ്യുക, ഇന്ത്യൻ ബാറ്റർമാരെ എങ്ങനെയാണ് വിരട്ടുക എന്നാണ് നമ്മൾ കാത്തിരുന്ന് കാണുന്നത്. ഏതായാലും അശ്വിനും ജഡേജയ്ക്കും ഒരു ബിഗ് സാല്യൂട്ട്. ഇന്ത്യൻ ടീമിനെ വീണ്ടും കരകയറ്റാൻ ആദ്യ ടെസ്റ്റിൽ നിന്നുപോലെ ഈ ടെസ്റ്റിലും കരകയറ്റിയ അശ്വിനും ജഡേജയും വീണ്ടും ഒരിക്കൽ കൂടി ഇന്ത്യൻ ടെസ്റ്റ് ടീമിൻ്റെ ഹീറോസ് ആയിരിക്കുകയാണ്.